എന്താണ് ചക്രവാത പക്ഷിയുടെ പ്രത്യേകത എന്താണ്? വിരഹദുഃഖം സഹിക്കാൻ വയ്യാണ്ട് നെഞ്ചുമുട്ടി കരയുന്ന ചക്ര പക്ഷിയാണ് ചക്രവാതം എന്നാണ് കവികൾ പറയുന്നത്. കുറച്ചു നേരം മാറി നിൽക്കുള്ളൂ, ഇണ കുറച്ചു നേരം മാറി നിൽക്കുള്ളൂ, സഹിക്കാൻ പറ്റില്ല, നെഞ്ചുമുട്ടി കരയുന്ന പറയുന്നത്. ചക്രവാകേവ ദമ്പതി എന്ന് അഥർവം പറയാണ്, എന്നോട് നിങ്ങളോട് പറയാണ്, ചക്രവാത പക്ഷികളെ പോലെ പരസ്പരം പ്രേമിക്കണം. ഭാര്യ നാല് ദിവസം ഭാര്യ കൂടി പോയ എന്താ പറയാ? ഹോ കൊണ്ടാട്ടി മുറിക്ക് പോയാശ്. ചക്രവാകേവ ദമ്പതി കഴിഞ്ഞില്ല, കഴിഞ്ഞില്ല. ഗൃഹസ്ഥാശ്രമത്തിന് വേണ്ട ഒരു സൂത്രവാക്യം കൂടി മനു പറയാം. മനുവല്ല അഥർവവേദം പറയുന്നു, വേദവാക്യമാണ്. ഹാസ്യം കൊണ്ട് പ്രസന്നമായ മുഖം. എന്തുകൊണ്ട് പ്രസന്നമായ മുഖം? ആ ഹാസ്യത്തിന് മുമ്പ് ഇപ്പൊ പരി എന്ന് ഉപസാദമുണ്ട്. ഹാസ്യം കൊണ്ട് പ്രസന്നമായ മുഖവും ഉത്സാഹവും ബോധവും ഞങ്ങളെ പ്രാപിക്കട്ടെ. ഹാസ്യം അതായത് ദാമ്പത്യത്തിലെ അല്ലെങ്കിൽ ഗൃഹസ്ഥാശ്രമ ധർമ്മത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അവശ്യ ഘടകമായി അഥർവ്വേദം പറയുകയാണ്. വധൂവരന്മാരുടെ ഹാസ്യഭാവമാണ്, വേദവാക്യമാണ്, മറുപടി പറയുന്നില്ല, വേദപ്രമാണമാണ്. മാത്രമല്ല ഇത് എപ്പോഴാണ് ചൊല്ലുന്നത് അറിയും? ഈ മന്ത്രം ഏത് അവസരത്തിലാണ് വരുന്നത് അറിയും? ദമ്പതീക്രിയ അതായത് പുത്രോത്പാദനത്തിന് വേണ്ട ദമ്പതീക്രിയ ചെയ്തതിന്റെ പിറ്റേനാൾ ഇവരെങ്ങനെ എഴുന്നേറ്റമായി പറയുന്നത്. ആ സമയത്ത് വരുന്ന മന്ത്രമാണ്, ആ സമയത്ത് വരുന്ന മന്ത്രമാണ് അവിടെ പറയുന്നത്. ഹാസ്യം കൊണ്ട് പ്രസന്നമായ മുഖവും ഉത്സാഹവും ബോധവും ഞങ്ങളെ പ്രാപിക്കട്ടെ. അപ്പോ എന്തുകൊണ്ടാണ് നല്ല കുട്ടികൾ ഉണ്ടാവാത്തത് എന്നുള്ളത് പലപ്പോഴും പലരും പരാതി പറയും. എന്തുകൊണ്ട് നല്ല കുട്ടികൾ ഉണ്ടാവുന്നില്ല? കാരണമുണ്ട്, കാരണമുണ്ട്. എന്താണ് വെറുതെ മറുപടി പറഞ്ഞേ? ഭർത്താവ് ഭാര്യ എങ്ങനെ കാണണം എന്ന് വേദം പറഞ്ഞു തരുന്നു. അല്ലെങ്കിൽ അഥർവവേദമാണ്. അമോഹമസ്മി സാത്വം, അമോഹമസ്മി സാത്വം, സാമാഹമസ്മി ഋത്വം, ദ്യൗരഹം പൃഥ്വീത്വം. ഞാൻ ദ്യുലോകമാണ്, ആകാശമാണ്, നീ പൃഥ്വിയാണ്. ഭർത്താവ് പറയണം, ഞാൻ വിഷ്ണുവാണ്, നീ ലക്ഷ്മിയാണ്. വേദം പറയണം, വേദം പറയണം. ഞാൻ നീ ഋഗ്വേദമാണ്, ഞാൻ സാമമാണ്. ഇതാണ് വൈദിക ഗൃഹസ്ഥാശ്രമ ധർമ്മത്തിന്റെ മർമ്മം. കഴിഞ്ഞില്ല. ഇനി രസകരമായ രണ്ട് കാര്യങ്ങൾ കൂടി എനിക്ക് പറയാനുണ്ട്. അത് വളരെ ഗൗരവം, വളരെ ശ്രദ്ധിക്കേണ്ട വിഷയമാണ്. അത് കഴിഞ്ഞ് മൂന്നാമത്തെ ഒന്ന് രണ്ട് സൂത്രങ്ങൾ കൂടി പറഞ്ഞാൽ എനിക്ക് തോന്നുന്നു നമ്മുടെ ഏകദേശം കാര്യങ്ങളൊക്കെ ആവും എന്നുള്ളത്. നോക്കാം എന്താണ് ഭർത്താവിന്റെ ലക്ഷണങ്ങൾ. ഭർത്താവ് എങ്ങനെയുള്ള ആളായിരിക്കണം? ദയവ് ചെയ്ത് എഴുതിയിരിക്കരുത്. ശരി, അദ്ദേഹം പറയാണ്, ഊർജം ബിബ്രത് വസുവനി സുമേധ അഘോരേണ ചക്ഷുഷാ മിത്രിയേണ ഗൃഹാണൈ സുമനാ മന്ദമാനോരമധ്വം മാ വിപീതമത്. ഇത് മുറിച്ച് പറയാം. അതങ്ങനെ അങ്ങനെ ആയാൽ അർത്ഥം പറഞ്ഞാൽ സ്വാഭാവിക. ചില ആറ് ഗുണങ്ങളാണ്, പ്രധാനമായും ആറ് ഗുണങ്ങളാണ് ഭർത്താവിന് വേണ്ടത്. ആറല്ല, കുറെ വേണം, എന്നാൽ ഒന്ന് ആറെണ്ണമായി ചുരുക്കിയിട്ട് ഒരു ഒരു വിളവൊക്കെ ഉണ്ട്. അതിൽ പറയാണ് ഊർജം വിബ്രത, ശക്തിയെ ആവാഹിക്കുവാൻ കഴിയുന്നവന് മാത്രമേ നല്ല ഭർത്താവാകാൻ സാധിക്കുകയുള്ളൂ. ശക്തിയെ അതായത് ശക്തിശാലിയായിരിക്കണം. ദുർബലന്മാർക്ക് പറഞ്ഞിട്ടുള്ള പണിയല്ലെന്ന്. അത്രയും ഇത് ഇത് വേദം മാത്രമല്ല ഉപനിഷത്ത് പണിയുണ്ട്, ഉപനിഷത്ത് പണിയുണ്ട്. എന്താ പറയുന്നത്?
മനഃശക്തി ബുദ്ധിശക്തി അങ്ങനെ ഊർജത്തെ ധരിച്ചവനായിരിക്കണം ഊർജത്തെ ധരിച്ചവനായിരിക്കണം അങ്ങനെ ഊർജ സമ്പാദനത്തിന് വേണ്ട രഹസ്യമായ വഴികളെ ഉദ്ഘോഷിക്കുന്ന രഹസ്യങ്ങളെ ആ രഹസ്യങ്ങളെ അനാവരണം ചെയ്യുന്ന ഒരു മന്ത്രം യജുർവേദമുണ്ട് തുടക്കം യജുർവേദം ആരംഭിക്കുന്നതിനെ തുടങ്ങണം रुद्रस्य हेते परिपूर्णत्वो ध्रुव अस्मिन् गोपदौ स्यात् बह्वीर्यजमानस्य पशुर्बाहि ഊർജം എനർജി എങ്ങനെയാണ് ശക്തിയെ സമ്പാദിക്കേണ്ടത് ഇങ്ങനെയാണ് സമ്പാദിക്കേണ്ടത് അതിനുള്ള വഴികൾ എന്തൊക്കെയാണ് എന്ന് പറയുന്നത് അപ്പൊ എന്താണ് ഇവിടെ പറയുന്നത് എന്താണ് ഊർജം വിബ്രത ഹോൾ മുറുകെ പിടിക്കുക വിബ്രത മുറുകെ പിടിക്കുക ആരോഗ്യത്തെ ഊർജത്തെ അത് മാനസിക ശക്തി മാത്രമൊന്നല്ല കായിക ശക്തി മാത്രമല്ല പ്രാണശക്തി എല്ലാം വേണം പറഞ്ഞത് പ്രാണശക്തിയെ ഇല്ല പ്രാണശക്തിയെ ഉണ്ടാക്കുന്ന വഴി പറയാം അത് പറയുന്നുണ്ട് എന്താ പറയുന്നത് സാവിത്രി ഉപാസനയാ പറഞ്ഞിട്ടുള്ളത് സാവിത്രി ഉപാസനയാ പറഞ്ഞിട്ടുള്ളത് ഗായത്രി മന്ത്രം നന്നായി ചൊല്ലിക്കോളൂ പ്രാണോർജത്തിന്റെ അത്ഭുതമായ കേദാരമാണ് ഗായത്രി മന്ത്രം ഗായത്രി മന്ത്രം കൊണ്ട് മാത്രമേ പ്രാണശക്തി ഉണ്ടാവുള്ളൂ എന്റെ വാക്കല്ല എന്റെ വാക്കല്ല പ്രമാണം തരാം ആദിശങ്കരാചാര്യർ ബൃഹദാരണ്യകോപനിഷത്തിൽ പറഞ്ഞിട്ടുള്ളത് പ്രമാണം അതിന് നമ്പർ വേണ്ട ആരെയും ചോദിക്കുകയാണെങ്കിൽ ഞാൻ പറഞ്ഞുതരാം അപ്പോ അതേ പറയാണ് മറ്റൊരു ഛന്ദസ്സിനും ഗായത്രിയെ പോലെ പ്രാണോർജത്തെ വർദ്ധിപ്പിക്കുവാനുള്ള കഴിവില്ല എന്നത് ആ പ്രാണോർജത്തെ കൂടണോ വൈറ്റ് പ്രാണ നത്തിങ് ബട്ട് വൈറ്റൽ എനർജി വൈറ്റൽ ഇലക്ട്രിസിറ്റി ഹ്യൂമൺ ഇലക്ട്രിസിറ്റി ആ പ്രാണോർജം പ്രാണശക്തി ഉണ്ടാവണം ഊർജം വിബ്രത ഒന്നാമത്തെ യോഗ്യത രണ്ട് വസുവനിഹി വസുവനി അതായത് നമ്മൾ പറയാറുള്ളത് ധനം ധനമാണ് അതായത് എഫ്ലുവൻസ് സമ്പത്ത് സമ്പത്ത് അപ്പോ വസുക്കൾ അല്ലെങ്കിൽ സമ്പത്ത് ആരിൽ അചഞ്ചലമായി അഖണ്ഡിതമായി ഉറച്ചു നിൽക്കുന്നുവോ വസുക്കൾ ധനം ആരിൽ അനങ്ങാതെ ഉറച്ചു നിൽക്കുന്നുവോ അവന് പറയുന്ന പേരെന്താ ശരി അപ്പോ വസുവനി എന്താണ് ധനത്തെ നേടുന്നവനർത്ഥം ധനത്തെ നേടുന്നവൻ നന്നായി പശ്ചാത്തലത്തിൽ പറഞ്ഞാ സമ്പാദിക്കാനാണ് അത്രയും വസുവനി നന്നായി ധനം സമ്പാദിക്കാനുള്ള കഴിവുണ്ടാവണം മുമ്പ് കുറയില്ലേ അല്ല വേദം പറഞ്ഞു വെച്ചത് എന്ന് പറഞ്ഞു മാത്രം ഭർത്താവിന്റെ ലക്ഷണമാണ് പറഞ്ഞിട്ടുള്ളത് സ്വഭാവങ്ങൾ അല്ലെങ്കിൽ വേണ്ടതാണ് മൂന്നാമത് സുമേധ നല്ല മേധാശക്തി വേണം നല്ല മേധാശക്തി ഇത് വളരെ ശ്രദ്ധിക്കേണ്ട വിഷയമാണ് കേട്ടോ അതായത് ബുദ്ധിയെ നല്ലതുപോലെ ഉണർത്തിയവനായിരിക്കണം ബുദ്ധിയുടെ നാല് തലങ്ങളെ കുറിച്ച് ഞാൻ നിങ്ങളുടെ പറയുന്നുണ്ട് അതായത് നാലവസ്ഥകൾ ദ ഫോർ പ്ലെയിൻസ് ഫേസസ് ഓഫ് ഇന്റലക്ട് അതിനെ പറ്റി പറയാറുണ്ട് എന്താ അറിയോ ഒന്ന് വിവേക ബുദ്ധി അതായത് ബുദ്ധി രണ്ട് മേധ മൂന്ന് മതി നാല് പ്രജ്ഞ സമ്പ്രജ്ഞ എന്നൊക്കെ പറഞ്ഞു പോകുന്നുണ്ട് നാല് ബുദ്ധി ഈ പറയുന്ന